സാധനം വന്നിട്ടുണ്ട്. നമുക്ക് ഇത് DHLൻ്റെ ഇതാണ്. ഇവിടെ നമ്മൾ പിൻകോഡ് അടിക്കണം. അപ്പോൾ പിൻകോഡ് നമുക്ക് വന്നിട്ടുണ്ട് 5132 8035. ഫുൾ നെയിം അടിക്കും. ഇതാ നമ്മൾ പെട്ടിരുന്ന താഴെ തുറന്നു. പെട്ടി കിട്ടിയിട്ടാ പെട്ടിന്റെ ഉള്ളിൽ റൂമിലെത്തിട്ട് അടിക്കാം. ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു യൂട്യൂബ് ചാനൽ. പെട്ടെന്ന് അൺബോക്സ് ആക്കട്ടെ. എന്താണെങ്കിൽ ഇന്നത്തെ വീഡിയോയില് ഭയങ്കര ലോങ് ആകുമ്പോ പിന്നെ അല്ലേ KL14 ഒരു ഫുട്ബോളിന്റെ പരിപാടി നടക്കുന്നുണ്ട്. ഷെയ്ക്ക് ആക്കുന്നത് പോലില്ലേ ടേബിൾ അനക്കുന്നത് എപ്പോഴുള്ള പരിപാടിയാണ്. അപ്പൊ KL14 ഒരു പരിപാടി നടക്കുന്നുണ്ട്. അപ്പം ഫുട്ബോളിൽ ആര് ജയിക്കും അങ്ങനത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് എല്ലാം ഉണ്ട്. ആ ഫോട്ടോ ഞാൻ ഇതിന്റെ അടുത്ത് ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിൽ പ്രെഡിക്റ്റ് ചെയ്യുന്ന പേർക്ക് 25 യൂറോയുടെ വൗച്ചർ ഉണ്ട്. അത് നമ്മളാണ് പിന്നെ സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അപ്പൊ അവരൊന്ന് സപ്പോർട്ട് ചെയ്യാം. മാൾട്ടയിലുള്ളവർക്ക് മാത്രമാണ് അത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. സാധനം വന്നിട്ടുണ്ട്. ഇതാണ് നമ്മളെ സാധനം. ഞാൻ എന്ന് പറഞ്ഞിട്ട് ഡ്രോണില് ഒരു സാധനം മിസ്സിംഗ് ആണെന്ന്. ആ സാധനം വന്നിട്ടുണ്ട്. ഇൻവോയ്സ് ഉണ്ട്. ഈ നാട്ടിൽ 37,000 റുപ്പീസ് ആണ് കേട്ടോ. നിങ്ങൾ ആമസോണിൽ ഓഫറിൽ കിടക്കുന്നത് 37,000. ഞാനിവിടെ പേ ചെയ്തത് നിയർലി 18,000. നിയർലി 180 യെസ്. അപ്പൊ ഇതാണ് നമ്മളെ സംഭവം കേട്ടാ. ഇത് ബാഗ് ഉണ്ട്, അടിപൊളി ബാഗ്. നമ്മളെ മറ്റേ പോലെ തന്നെ ബാഗ് കേട്ടാ, സെയിം ബാഗാണ്. ഇത് നമുക്ക് വന്നിട്ടുള്ളത് എവിടെന്ന് വെച്ചെങ്കില് പിന്നെ നെതർലാൻഡ് എന്നാട്ടാ വന്നിട്ടുള്ളത്. ഇതിനകത്തുള്ളത് നമ്മളെ ബാറ്ററി ചാർജ് ചെയ്യാനുള്ള ഒരു സംഭവം. ബാറ്ററി ചാർജ് ആ മറ്റേ ഡ്രോണിന്റെ ബാക്കിലുള്ള സാധനം ഇല്ലേ, അത് ഇതിലേക്ക് വെക്കാം. എന്നിട്ട് 3 എണ്ണം ചാർജ് ചെയ്യാം. നമ്മളെ പഴയ ഇതിലുണ്ടായിരുന്നല്ലോ. അത് കൂടാണ്ട് ഇതിലുള്ളത് ലോ ലിറ്റർ ഉണ്ട്. മറ്റു സാധനം 2 ഗുളിക ഉണ്ട്. അത് ഇവിടെ ഉണ്ട്. ഇതിലൊരു ചാർജർ ഉണ്ട്. പിന്നെ 4 സൈഡിലെ ചിറക് എക്സ്ട്രാ ഉണ്ട്. അപ്പൊ ഇതാണ് ഇതിൽ മെയിൻ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ബാക്കി നമുക്ക് ഡ്രോൺ പറത്തുന്ന ദൃശ്യം ഇവിടെ കാണാം. അപ്പൊ നമ്മ ഞായറാഴ്ച രാവിലെ പിന്നെ നിങ്ങള് സാധനം കളക്ട് ചെയ്യുന്ന വീഡിയോ കണ്ടിട്ടേ, അത് ശരിക്കും പറഞ്ഞാൽ എടുത്തത് തിങ്കളാഴ്ചയാണ്. ഇത് എടുക്കുന്നത് ഞായറാഴ്ചയാണ്. അപ്പൊ നമ്മിപ്പം ഇന്ന് കുറച്ച് വെയിൽ കണ്ടിട്ടാകുമ്പോ നമ്മ ഒരു അടിപൊളി സ്ഥലത്ത് പിന്നെ ഡ്രോൺ ഒന്ന് ജസ്റ്റ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടില്ല. സ്ഥലം നോക്കോ, നമ്മളെ വീഡിയോയിൽ കണ്ടവർക്ക് അറിയാം. എന്താണെന്ന് വെച്ചെങ്കിൽ മുമ്പ് ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പഴയ ഡ്രോണിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി ഡ്രോണിൻ്റെ ഇതിലേക്ക് കാണിച്ചു തരാം ഞാനിങ്ങനെ സംഭവം കേട്ടോ. അപ്പോൾ ഇനി ഫോണ് ക്യാമറ മേനോത്തേക്ക് കൈമാറുകയാണ് കേട്ടോ. അപ്പം ഇതാണ് ഗൈസ് ഡ്രോൺ. ഞാൻ ഇന്നലെ കാണിച്ചു തന്നിരുന്നു. അപ്പോൾ ഇതൊരു ഓപ്പൺ ആക്കിയിട്ടില്ല. ഇത് ഓക്കെ ഓപ്പൺ ആക്കി. സ്റ്റിക്കർ ഉണ്ട്. സെൻസർ സ്റ്റിക്കർ. അപ്പോൾ ഇതാണ് ക്യാമറ. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഫ്രണ്ടിൽ 2 സെൻസർ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടു. അത് പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ കണ്ടത്. ബാക്കിൽ 2 സെൻസർ ഉണ്ട്, പിന്നെ അടിയിൽ 2 സെൻസർ ഉണ്ട്. അപ്പം അങ്ങനെയാണ് സംഭവം. അപ്പം നമുക്ക് ഇതിനൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. ഓക്കെ, പഴയ ഡ്രോണിന് ചെറിയ ഡിഫറൻസ് ഉണ്ട് കേട്ടോ ഓപ്പണിങ്ങിന്. അപ്പം നമ്മളിൽ ആദ്യം ഉണ്ടായത് DJI Mini 2 ആണ്. ഇത് Mini 3 Pro ആണ് കേട്ടോ. അപ്പോൾ നമുക്കിതാ ജസ്റ്റ് ഓണാക്കാം. ഇവിടെ വന്നിട്ടാ ഓണാക്കുന്ന സ്വിച്ച്. ഇതിങ്ങനെ ഓണായി. ഓക്കെ, ഇനി സൗണ്ട് കേട്ടാ കിക്കി. അപ്പം ഇതാണ് കൺട്രോളർ. അപ്പോൾ കൺട്രോളിൻ്റെ നമ്മൾ ഇതിൻ്റെ പിന്നിലുണ്ടാ, പിന്നിൽ ഇതിൻ്റെ ഇതുണ്ട്. നമ്മൾ കൺട്രോളർ എടുക്കുക. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ജസ്റ്റ് സ്ക്രൂ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോഴേക്ക് ഞാൻ ഓണാക്കാനിടാം. പിന്നെ രണ്ടാമത്തെ കൺട്രോളിൻ്റെ ഇതെടുക്കട്ടെ. ഓക്കെ, സോ ഇറ്റ്സ് റെഡി ഗോ. ഇതില്ലാത്ത മോഡ് എന്തെന്ന് ചോദിക്കുന്നവരോട് ഇതിലില്ല. ഇപ്പം എക്സാമ്പിൾ എന്തെങ്കിലും ഫ്രണ്ടിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഓഫ് ആണെന്നെങ്കിൽ നേരെ പഴയ ഡ്രോണിന് പോലെ പോയിട്ട് അടിച്ച് നിർത്തും. രണ്ടാമത്തെ ബ്രേക്ക് ഓപ്ഷൻ ഉണ്ട്. അതായത് ഇപ്പോൾ ഒരു മരം വരുന്നുണ്ടെങ്കിൽ ഇവിടെ അത് ബ്രേക്ക് ആവും. പിന്നെ മൂന്നാമത്തെയാണ് ബൈപ്പാസ്. ഞാനിപ്പോൾ ബൈപ്പാസാണ് യൂസ് ചെയ്യുന്നത്. അതായത് മരം ഉണ്ടെങ്കിൽ അത് മരത്തിനെ ഇങ്ങനെ
സൈഡിലൂടെ പിന്നെ ടേൺ ചെയ്തിട്ട് അത് പോകും. ഞാൻ വൈഫൈ ഒന്ന് കണക്റ്റ് ആക്കിയിട്ടാ. അപ്പം എന്താ അവസ്ഥ നോക്കട്ടെ, എന്തായാലും പാറി നോക്കാം. ഓക്കെ, ഇതിൽ കുറേ കാര്യങ്ങൾ ഇതിന് പഠിക്കാനുണ്ട്, മറ്റേതിനേക്കാളും പിന്നെ കുറേ ഡിഫറൻസ് ഉണ്ട് ഇതിൽ. അപ്പോൾ ഇതാ ഫ്ലൈ ചെയ്യുന്നുണ്ട്. ഫ്ലൈ ചെയ്യണമെങ്കിൽ ശരിക്കും ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, ഇവിടെ പ്ലസ് കൊടുത്തു കഴിഞ്ഞെങ്കിൽ അത് ഓട്ടോമാറ്റിക് പൊങ്ങിക്കോളും. ഓക്കെ, ഇതിൽ കൺട്രോളും ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ. സൈഡിലോട്ട് പോകാത്തത് സൈഡിലോട്ട് പോകുന്നില്ല, ടേൺ ആവുന്നില്ല. ശരിക്കും ഇത് നിൽക്കുന്ന സമയത്ത് നമ്മൾ സൈഡിലോട്ട് പോകണം. എന്തെങ്കിലും സെറ്റിങ്സ് ആണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മളെ നോക്കിക്കോ സമയം ഒന്നൊന്ന്. നമ്മളെ കണ്ട. അപ്പം ഇതെല്ലാം സംഭവങ്ങൾ. അപ്പം ഒന്ന് ബാക്ക് ചെയ്യാം, ഞാൻ ഈ സെറ്റിങ്സ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കട്ടെ. തിരിച്ച് സൈഡിലോട്ട് പോകുന്നില്ല, അപ്പോൾ എന്തെങ്കിലും ഡിഫക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചു കൊടുത്തിട്ട് വേറെ വാങ്ങിക്കണം. ഓക്കെ, കണ്ടോ കഴിച്ച് ഇപ്പോൾ സൈഡിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ എന്ത് സംഭവം എന്ന് വെച്ചെങ്കിൽ പിന്നെ നമ്മൾ ഈ ഞാൻ നേരത്തെ ബൈപ്പാസ് കാണിച്ചു തന്നിരുന്നില്ല. ബൈപ്പാസ് ചെയ്തതെങ്കിൽ അതിനൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അവർ അത് ചെയ്യുന്നത്. അതായത് ബൈപ്പാസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇൻ കേസ് സൈഡിലോട്ട് നമ്മൾ ഫ്ലൈ ചെയ്യുന്ന സമയത്ത് സൈഡിലോട്ട് ആക്കി കഴിഞ്ഞെങ്കിൽ ചിലപ്പോൾ എന്തിനെങ്കിലും പോയിട്ട് അടിക്കും നമ്മൾ. അതുകൊണ്ട് നമ്മൾ ബൈപ്പാസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് ഓട്ടോമാറ്റിക്കലി ഒരു ട്രീ വരുന്നുണ്ടെങ്കിൽ അതിനെങ്ങനെ ടേൺ ചെയ്തിട്ട് പോകണം, അല്ലെങ്കിൽ മുകളിലൂടെ പോകണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ബൈപ്പാസ് ഓൺ ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സൈഡിലോട്ട് സാധനം പോകില്ല. അത് നമുക്കൊരു ഇതുപോലെയാണ്, ഒരു സേഫ്റ്റി ഇതുപോലെയാണ്. അപ്പം ഇനി നമ്മൾ കുറച്ച് ഷൂട്ട് എടുത്തിട്ടായിട്ട് നമ്മൾ തിരിച്ചു തരാം. ഓക്കെ, ഇതിൽ ഇങ്ങോട്ടേക്ക് എടുത്തോ. ഇപ്പം ഇതിൽ ഈ സംഭവം കണ്ട, ഇത് നമ്മൾ ചൂസ് ചെയ്തെങ്കിൽ നമ്മൾ തന്നെ അത് ഇതാക്കി നോക്കിട്ടാ. ഇതിൽ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ ഞാൻ ഇപ്പോൾ കാണിക്കാൻ വിചാരിച്ചത്, ഇപ്പം നമ്മൾ ഓക്കെ ഇപ്പം നമ്മൾ പിന്നെ ഒരു ക്വിക്ക് ഷോട്ട് എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ചൂസ് ചെയ്യാട്ടാ എങ്ങനെ ചെയ്യണം. അതായത് നമുക്ക് വേർട്ടിക്കലിൽ വേണോ, അതായത് നമ്മൾ റീൽസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാമറനെ ഓട്ടോമാറ്റിക് നമുക്ക് തിരിക്കാം. അപ്പം അങ്ങനത്തെ ഓപ്ഷനും അതിൽ അവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ക്യാമറ ഇങ്ങനെയാണുള്ളത്. നമ്മൾ ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞെങ്കിൽ നമ്മൾ ഇൻസ്റ്റായിൽ റീൽ ഇടാൻ വേണ്ടിയിട്ടെല്ലാം ഇതാക്കുന്ന പോലെ. ആ ഡ്രോണിൻ്റെ അടുത്ത് പോയാൽ നോക്കൂ ശം, ആ ഡ്രോണിനൊന്ന് കാണിച്ചാൽ അതിൻ്റെ ക്യാമറ നോക്കിക്കോ, സൂം ആക്കി ക്യാമറ ക്യാമറ തിരി നോക്കിക്കോ. ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. അപ്പം അങ്ങനെയാണ് സംഭവം. അപ്പം നമ്മൾ 2-3 ഷൂട്ട് എടുക്കാം. ലൈറ്റ് പോകുന്നുണ്ട്, അപ്പോഴേക്ക് ഷൂട്ട് എടുത്തിട്ട് നമ്മൾ തിരിച്ചു തരാം. ഓക്കെ, പിന്നെ ഒരു ഫ്ലൈ മോഡ് ഇട്ടിട്ടുണ്ട്. ഇപ്പം ഇതിലിപ്പോൾ ഒരു പുതിയൊരു സെറ്റിങ്സ് ഉണ്ട്, മാസ്റ്റർ ഷോട്ട് എന്ന് പറഞ്ഞിട്ട്. അതായത് ഡ്രോൺ തന്നെ നമുക്ക് കുറച്ച് വീഡിയോസ് എഡിറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് തരും. ഇപ്പം ഞാനിപ്പോൾ ജസ്റ്റ് കുറച്ച് അടുത്ത് മാത്രമേ ഫ്ലൈ ചെയ്തിട്ടുള്ളൂ. നമുക്കിത് മാക്സിമം മറ്റേ ഡ്രോൺ ഞാനൊരു 5 കിലോമീറ്റർ അപ്പുറം, നമുക്കൊരു 10 കിലോമീറ്റർ വരെയാണ് ഇവർ ഇത് വരുന്നത് ടൈം വരുന്ന ഇത് പറയുന്നത്. 10 കിലോമീറ്റർ വരെ ഇതിന് ഫ്ലൈ ചെയ്യാന്ന് പറഞ്ഞു. പക്ഷേ ബാറ്ററിയാണ് ഇഷ്യൂ. എന്താണെങ്കിൽ അരമണിക്കൂറിനുള്ളിൽ നമ്മൾ ഫ്ലൈ ചെയ്തിട്ട് വരണം. അപ്പോൾ മുകളിലോട്ടേക്ക് ഇവിടെ പോകാൻ 120 പിന്നെ മീറ്റർ വരെയാണ് നമുക്ക്. നാട്ടിലേക്ക് ആദ്യം 15 മീറ്റർ ആയിരുന്നു കൊടുത്തിരുന്നത്. ആ സമയത്ത് ഇവിടെ 120-150 മീറ്റർ വരെ നമുക്ക് പറക്കാം. 120 മീറ്ററിൻ്റെ മുകളിലാണെന്ന് തോന്നുന്നു എനിക്ക് ഫ്ലൈറ്റ് എല്ലാം പറക്കുന്ന ഇത്.
അപ്പം ഒരു 56-58% ആയിട്ടുണ്ട്. ഇപ്പം ഇനിയൊരു 100% അതാ ഡ്രോൺ വരുന്നുണ്ട്. ഡ്രോൺ അവിടെ എത്തി, നമ്മളടുത്ത് വന്നിട്ട് ഇപ്പം അടുത്ത ഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അത് ഫ്ലൈ ആയിട്ട് പോകുന്നുണ്ട്. ആടല്ല ഇവിടെ കാണിക്കും, അപ്പോൾ അവർക്ക് മനസ്സിലാവും. അടുത്ത ഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഫ്ലൈ ആയിട്ട് പോകുന്നതാണത്. നമ്മൾ ഈ വീഡിയോ ഈ മാസ്റ്റർ ഷോട്ട് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇത് ഈ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ മാസ്റ്റർ ഷോട്ട് എങ്ങനെ എടുത്തതെന്ന് കാണിച്ചു തരാം. ഓക്കെ, ലൊക്കേഷൻ കണ്ടു, ഭയങ്കര ഗ്രീനറിയാണ്. പിന്നെ നമുക്ക് ഇനിയുള്ള വീഡിയോസിൽ പഴയ ഡ്രോൺ ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ഈ സെൻസർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അധികം അത് യൂസ് ചെയ്യില്ല. സെൻസർ ഇല്ലാത്തതുകൊണ്ടൊന്നുമല്ല, എനിക്കങ്ങനെ പിന്നെ ഒരു ഇൻഡോറെല്ലാം ചെയ്യുന്ന സമയത്ത് ഭയങ്കര പ്രശ്നം വരുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യല്ല. അപ്പോൾ ഇതാ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് ലാൻഡ് ചെയ്യുന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം സെറ്റിങ്സിൽ പോകാം, ഓഫ് കൊടുക്കാം. ശബ്ദം ഇങ്ങനെ പേടിച്ചിട്ട്. അപ്പം അങ്ങനെയാണ് സംഭവം. എങ്ങനെ നമ്മൾ വീഡിയോ എടുക്കുന്നത് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ പൊസിഷൻ. ഇനി നമ്മള് പിന്നെ ഇതിന് ബായ് പറയാട്ടാ. ഗൈസ് ഭയങ്കര ടിസ്റ്റായി. എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ശ്രദ്ധിച്ചത്. ലാസ്റ്റത്തെ ക്ലിപ്പില്ലേ, ബായ് പറയുന്ന ക്ലിപ്പ് ഇപ്പൊ പറഞ്ഞു അത് മുമ്പി എന്ന് പറഞ്ഞെങ്കിൽ വീഡിയോ എടുക്കുന്നതിനൊക്കെ ഫോട്ടോ എടുത്തു. അപ്പോൾ ഒരിടത്തിൽ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഇതിന്റെ ട്വിസ്റ്റ് മനസ്സിലായത്. അപ്പം ഇങ്ങനെയാണ് സംഭവം. 360 വ്യൂ ആണ്. ഇപ്പം നമ്മളൊരു സ്ക്വയറിന്റെ മുറ്റത്തില്ല, നമുക്ക് 100 ദിവസം ഉണ്ടോ ലൈറ്റ്. അപ്പോൾ എന്ത് പറയാനല്ലേ, ബൈ പറയാന്നല്ല. അപ്പൊ നമ്മൾ ഒരിക്കൽ കൂടി ബൈ പറയാൻ വന്നിട്ടുണ്ട്. വേറെ ലൊക്കേഷൻ നമ്മുടെ സ്ക്വയറിന്റെ മുറ്റാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ. നല്ല കാറ്റുണ്ട്, ചിലപ്പം സൗണ്ട് ഒന്നും ക്ലിയർ ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ബൈ.